ഫ്രണ്ട്സ് നമ്മൾ ഇന്ന് മാച്ച് സ്റ്റിക്ക് കൊണ്ട് ഒരു ബോംബ് ഉണ്ടാക്കാൻ പോകണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ എടുക്കേണ്ടത് ഒരു മാച്ച് ബോക്സ് ആണ്. മാച്ച് ബോക്സിൽ നിറച്ച് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാവും. തീപ്പെട്ടിക്കൊള്ളി അങ്ങ് മാറ്റി വെച്ച് നമുക്ക് ആ ഫസ്റ്റിൽ ആ ഒരു ബോർഡിൽ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഫുൾ കട്ട് ചെയ്തെടുക്കണം. സീസേഴ്സ് എടുത്തിട്ട് കട്ട് ചെയ്യേണ്ട. സീസേഴ്സ് ഏതായാലും ഫിൽറ്റർ ആയിക്കല്ല. അപ്പോൾ ഏതായാലും കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് സംഭവം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ 2 പോർഷൻ നമുക്ക് മെയിനായിട്ട് വേണം. ആ 2 പോർഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു കത്തിക്കുന്ന പോർഷനാണ് മെയിൻ സംഭവം. അതിനുശേഷം നൈസായിട്ട് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗമില്ല അത് നിലത്തേക്ക് വെക്കും. നിലത്ത് വെച്ചിട്ട് നമ്മൾ പ്ലസ് ആകൃതിയിൽ നമ്മളെ തീപ്പെട്ടിക്കുള്ളി എടുക്കും. 4 തീപ്പെട്ടിക്കുള്ളി വേണം. അതാണ് മെയിൻ. നമ്മൾ പടക്കം ഉണ്ടാക്കണമെങ്കിൽ ശബ്ദം വരണമെങ്കിൽ തീപ്പെട്ടിക്കുള്ളി എന്തായാലും വേണം. അപ്പോൾ അത് വെക്കുക. 4 എണ്ണം പ്ലസ് ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു നേരത്തെ വേറൊരു പീസും കൂടി ഇല്ലേ അത് കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അനങ്ങാതെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആ ഒരു പടക്കം റെഡിയാണ്. നേർക്കൊരു സ്റ്റിക്ക് എടുക്കുക. ആ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഒരു മുട്ടിയാണ് മെയിൻ. ഒരു ഹാമർ ഉണ്ടെങ്കിൽ സെറ്റാണ്. അത് അടിച്ച് എൻ്റെ മോനെ ഒരു കിഡിലൻ സൗണ്ട് തന്നെ വന്നു കേട്ടോ.